നാട്ടിൽ ചപ്പാത്തിയും പൊറോട്ടയൊക്കെ ഇതുപോലെ പാക്കറ്റിൽ കിട്ടുന്ന പോലെ തന്നെ നമുക്കിവിടെ യു കെയിൽ നാൻ ബ്രെഡ്സ് ഇതുപോലെ പാക്കറ്റിൽ കിട്ടും. ജസ്റ്റ് ഒന്ന് ചൂടാക്കി ബട്ടർ തേച്ച് അവനിൽ വെച്ച് ചൂടാക്കി എടുത്താൽ മതി. യു കെയിലെ ഒത്തൻറ്റിക് ആയിട്ടുള്ള ട്രഡീഷണൽ നാഷണൽ ഡിഷ് എന്ന് പറയുന്നത് ചിക്കൻ ടിക്ക മസാലയാണ്. കേൾക്കുമ്പോൾ അത് നമ്മുടെ നാട്ടിലെ അല്ലേന്ന് തോന്നിപ്പോവും. അതേ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ, പക്ഷേ ഇവിടെ അതാണ് ഇവരുടെ നാഷണൽ ഡിഷ്. ഇവിടെ ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ആളുകളാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെ കൂടെ തന്നെ ഇതുപോലത്തെ നാൻ ബ്രെഡ് ഭയങ്കര ഇഷ്ടമാണ്.